സൂപ്പർ ക്ലീൻ ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ കളനാശിനിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് കള എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കളയായിരുന്നത് ഇപ്പോൾ ഒരു വലിയ മരം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളർന്നിരിക്കുന്നത് വീടിൻ്റെ മതിലിൻ്റെ ഒരു സൈഡിലാണ്. ഞാനിത് കുറേ പ്രാവശ്യം വെട്ടിക്കളഞ്ഞ് നോക്കിയതാണ്, പക്ഷേ രക്ഷയില്ല, വീണ്ടും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മരത്തിൻ്റെ വേര് താഴോട്ട് ഇറങ്ങിയിട്ട് മതിലിൽ വിള്ളലായിട്ടുണ്ട്. ഇനി ഈ ചെടി നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ മതിൽ മറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിത് ഉണക്കി കളയാൻ പോവാണ്. ഇതേപോലൊരു സാഹചര്യം നിങ്ങൾക്കും ഉണ്ടായേക്കാം. അപ്പോൾ അത് നശിപ്പിച്ച് കളയുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. ചില സ്ഥലങ്ങളിൽ നിൽക്കുന്ന മരങ്ങൾ നമുക്ക് വെട്ടിക്കളയാൻ ബുദ്ധിമുട്ടുണ്ടാവാം. തൊട്ടടുത്ത് വീടുണ്ടാവും ചിലപ്പം, അതേപോലെ ഇലക്ട്രിസിറ്റി ലൈൻ അടുത്തൂടെ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ മരം വെട്ടിയിറക്കണമെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു മെത്തേഡ് പരീക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ടിട്ട് ആരും നെഗറ്റീവ് സെൻസിൽ എടുക്കണ്ട, ഇതൊരു അത്യാവശ്യ ഘട്ടത്ത് മാത്രം ഉപയോഗിക്കേണ്ട ഒരു മെത്തേഡാണ്. ഞാൻ ഇങ്ങനെ ഒരു മരം ഉണക്കുന്ന വീഡിയോ ചെയ്യാൻ കാരണം, കടയിൽ വരുന്ന ചില കസ്റ്റമേഴ്സ് എന്നോട് ചോദിക്കാറുണ്ട് ഇതേപോലെ മരം ഉണക്കുന്ന എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന്. അത് ചോദിക്കുന്ന അവരുടെ വീടിൻ്റെ മേളിലേക്ക് ഇതേപോലെ തെങ്ങ് എന്തെങ്കിലുമൊക്കെ ചാഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഉണക്കി കളയുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് രണ്ട് പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ട്. ഒന്ന് കാസ്റ്റ് സോഡയാണ്, പിന്നെ മണ്ണെണ്ണയാണ്. കാസ്റ്റ് സോഡ കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോകളിൽ അത് ചെയ്തിട്ടുണ്ട്. ഒരു കളനാശിനിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ബ്ലോക്ക് മാറ്റുന്നതിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പൈപ്പിലൊക്കെ ബ്ലോക്ക് മാറ്റുന്നതിനെ പറ്റി. അതേപോലെ കളനാശിനിയായി കൃഷിയിടത്തിൽ ഒരിക്കലും ഇത് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കരുത്. ഇങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ കളനാശിനിയായിട്ട് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാവുള്ളൂ. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ മരത്തിൻ്റെ കുറച്ച് പാവം കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കാസറി സോഡ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കാസറി സോഡ ഞാൻ അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ളത് അതൊരു കവറിലാക്കി അതിലെ തന്നെ വെച്ച് കെട്ടി വെക്കുകയാണ്. ഈ ഒരു വീഡിയോ കുറച്ചെങ്കിലും ഉപകാരമായിട്ടുണ്ട് തോന്നുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനതിൻ്റെ ശിഖരമൊക്കെ ഒന്ന് വെട്ടിക്കളയുകയാണ്. കുറച്ച് വലിപ്പമുള്ള മരമാണെങ്കിൽ ഇതുവരെ താഴെ ചുവട്ടിൽ കുറച്ച് കാസറി സോഡ വെക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ട് അവിടെ അതിനെ വെച്ച് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ അത് പതുക്കെ ഉണങ്ങി പോകുള്ളൂ. അതേപോലെ മണ്ണെണ്ണ ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഞാനിവിടെ ഇപ്പോൾ ഉള്ളതുകൊണ്ട് ഒഴിച്ചെന്നേ ഉള്ളൂ. ഈ കാസറി സോഡ നനവുള്ള കൈകൊണ്ട് ഒരിക്കലും എടുക്കരുത്. ഇനി ചെയ്യേണ്ടത് ആ വെട്ടിക്കളഞ്ഞ ശീലത്തിൽ മണ്ണ് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അത് മുളയ്ക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണത്. ഇടയ്ക്ക് രണ്ടു ദിവസം കൂടുമ്പോൾ കാസറി സോഡയിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. മഴയുള്ള സമയത്താണ് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മുമ്പ് പറഞ്ഞാലും മറക്കാണ്ട് ഈ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എങ്കിൽ വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനിയും വരാനൊരു പ്രചോദനമാകും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ ഇതിലും നല്ലൊരെണ്ണമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇതിപ്പോൾ ചെറിയ മരമായതുകൊണ്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഉണങ്ങിയിട്ടുണ്ട്. വലിയ മരമൊക്കെ ആണെങ്കിൽ താമസം വരും, പതുക്കെ ഉണങ്ങിപ്പോകുള്ളൂ. പൂർണ്ണമായിട്ട് ഉണങ്ങിപ്പോകണമെങ്കിൽ ഒന്ന് രണ്ടാഴ്ച കൂടെ പിടിക്കും. ഞാനിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ എടുത്തൊരു ഇമേജാണിത്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, താങ്ക് യു.